ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഗോൾഡൻ ഹൗസ് ഇൻ മലയാളം. ഇന്ന് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് തീർച്ചയായിട്ടും എന്തെന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ ലേശം ഒരു മഴ വന്നു. അപ്പോൾ ആ സമയത്ത് ഒരു ഇടിമുട്ടി. അപ്പോഴാണ് സംഭവിച്ചത്. കണ്ടോ? ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ കിണറുണ്ട്, ബോറുണ്ട്, കിണറുണ്ട്. അപ്പോൾ കിണറ്റിൽ വെള്ളം എടുക്കാൻ കുറച്ച് ആൾക്കാർ വരും. അതിൽ 2 പിള്ളേർ വന്നിട്ട് പറഞ്ഞ്, ചേച്ചി കൂണ് പിടിച്ചിട്ടുണ്ട് മുമ്പിലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലല്ലോ മോളോ, ഞാൻ ഫുള്ള് അവിടെ നിന്നല്ലേ ജോലി ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അല്ല, നമ്മൾ കള്ളം പറഞ്ഞല്ല, വന്ന് നോക്ക് എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് ഇത്രയും പിടിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് അങ്ങനെ പറയാൻ കാരണം, ഞാൻ രാവിലെ തൊട്ട് ഇവിടെയാണ് ജോലി ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാം മുറ്റടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ തൊടില്ല. ഈ സ്ഥലം ഒന്ന് ഡിസ്റ്റർബ് ആക്കാതെ വിടും. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞതുപോലെ അങ്ങനെ വിട്ടെങ്കിൽ മാത്രമേ അടുത്ത വർഷം അവിടെ കൂണ് പിടിക്കൂ. നമ്മൾ ഇവിടെ എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞെങ്കിൽ ഇവിടെ കൂണ് പിടിക്കില്ല. ഈ ഇലയെല്ലാം കടന്നിട്ട് അതൊന്ന് അങ്ങനെ അതിൽ തന്നെ ഇതിങ്ങനെ ആവണം. ഇല കടന്ന് അപ്പോഴാണ് അവിടെ കുറേ നമുക്ക് കൂണ് കിട്ടുന്നത്. അപ്പോൾ രാവിലെ നിൽക്കുമ്പോൾ ഇവിടെ വന്നിട്ടില്ല കൂണ്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ ചെറുതായിട്ടാണ് ഉള്ളത്. രാവിലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല വലുപ്പം വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ വൈകുന്നേരം 5:45 ആയിട്ടുള്ളത്. ഇത് മാർച്ച് 25-ാം തീയതി 2025 വർഷത്തിൽ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ എടുത്ത വീഡിയോ ആണ്. കണ്ടോ, ഇത്ര ചെറുതാണെന്നുള്ളത്. ഇത്ര ചെറുതായിട്ട് ഉണ്ടാവില്ല രാവിലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ കാണാതെ ആയത്. അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചത്. കണ്ടോ, ഇങ്ങനെ പൊട്ടിയിട്ടാണ്, മണ്ണിൽ നിന്ന് പൊട്ടിയിട്ടാണ് ഇത് ഇങ്ങനെ വരുന്നത്. കാണുമ്പോൾ അങ്ങനെ ഉണ്ടാവും, പക്ഷേ വളർന്ന് വരുമ്പോൾ നല്ല വെളുത്തിട്ട് സൂപ്പറായിട്ട് ഉണ്ടാവും. എന്നെ വർഷം തേടി വരുന്ന മുത്തുക്കലാന്നിവരൊക്കെ ശരിക്കും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള കൂണ് കിട്ടണമെങ്കിൽ എവിടെയെല്ലാം പറമ്പിൽ നടന്ന് ഇങ്ങനെ അലഞ്ഞ് തിരിയും. നമ്മൾ മുറ്റത്ത് തന്നെ കിട്ടുന്നെങ്കിൽ എത്ര ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഈ കൂണ് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തീർച്ചയായിട്ടും അറിയുന്നവർ മാത്രം ഇത് കൂട്ടുക. അറിയാത്തവർ അറിയുന്നവരോട് ചോദിച്ചിട്ട് വേണം കൂട്ടാനായിട്ട്. കാരണം വിഷക്കാളാണ് കുറേ ഉണ്ടാവും, വിഷക്കൂണുകൾ. അപ്പോൾ ഇത് നാളെ രാവിലെ നല്ല എല്ലാം വിരിഞ്ഞ് വരും. അപ്പോൾ ഇത് പറിച്ചെടുക്കാം. ആ വീഡിയോ തീർച്ചയായിട്ടും ഞാൻ ഇടും. അപ്പോൾ ആരുടെ വീട്ടിലെല്ലാം ഇപ്പോൾ കൂണ് പിടിച്ചിട്ടുണ്ട്, ആരുടെ വീട്ടിലെല്ലാം പിടിക്കാറുണ്ട്, ആർക്കെല്ലാം കൂണ് ഇഷ്ടം തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. താങ്ക് യു.